ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നമ്മളൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഈവനിങ് സ്നാക്സാണ്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു റെസിപ്പിയും കൂടെയാണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതിലേക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻസ് ബ്രെഡ് തന്നെയാണ്. അപ്പോൾ ബ്രെഡും തേങ്ങയും കൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത്. തേങ്ങ ഞാനിവിടെ ഒരു മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും ഏലക്ക ചതച്ചതും ഇട്ട് കൊടുക്കുക. ഞാനിവിടെ 3 ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഏലക്ക ചതച്ച് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് വേണമെങ്കിൽ നമുക്ക് റോസ്റ്റ് ചെയ്തിട്ടും എടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ബ്രെഡുകൾ ഓരോന്നായിട്ട് വെള്ളത്തിൽ ഇതുപോലെ മുക്കിയിട്ട് നമുക്കൊന്ന് പ്രസ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഫില്ലിങ്സിനായിട്ട് നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ടിട്ട് നമുക്കൊന്ന് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് വെള്ളത്തിൽ മുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ പെട്ടെന്ന് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്, നമ്മൾ ഈ റോൾ ചെയ്ത് എടുക്കുമ്പോൾ പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് വെള്ളത്തിൽ മുക്കി എടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ബ്രെഡ്സും കൂടെ ഇതുപോലെ റോൾ ചെയ്തെടുക്കാം. ഇനി അതിനുശേഷം നമുക്ക് വേണ്ടത് കുറച്ച് ബ്രെഡ് ക്രംസും പിന്നെ മുട്ട ഒന്ന് ബീറ്റ് ചെയ്തെടുത്തതാണ്. ഇനി നമുക്ക് റോൾ ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡുകൾ ഓരോന്നായിട്ട് ഇതുപോലെ മുട്ടയിലേക്ക് മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലും കൂടെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഇതേപോലെ തന്നെ ബാക്കിയുള്ളതും കൂടെ ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാ റോളുകളും നമ്മൾ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ടൊരു ചട്ടിയിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അത് നന്നായി ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ റോൾ ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡുകൾ ഓരോന്നായിട്ട് നമുക്കൊന്ന് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാം, ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നവരെ. ഇത് നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങളിത് ഒരു തവണയെങ്കിലും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സും കൂടിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെയുള്ള ഓൾ എന്ന ബെല്ലൈക്കനും കൂടെ ഒന്ന് ഇനേബിൾ ചെയ്തേക്കാം. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നവർക്കും ബൈ.